ഹായ് ഫ്രണ്ട്സ്, സോണീസ് 5 മിനിറ്റ് ക്ലാസ്സസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രകൃതിയുമായി ബന്ധപ്പെട്ട പദങ്ങളുടെ ഇംഗ്ലീഷ് മലയാളം പേരുകൾ പരിചയപ്പെടുത്തുന്ന നാച്ചുർ വൊക്കാബുലറിയാണ്. വിദ്യാർത്ഥികൾക്കും ഇംഗ്ലീഷിനെ സ്നേഹിക്കുന്നവർക്കും ഇത് വളരെ ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ആദ്യമായി സീസൺസ് അഥവാ ഋതുക്കൾ, അതായത് വിവിധ കാലങ്ങളെ സൂചിപ്പിക്കുന്ന വാക്കുകൾ പരിചയപ്പെടാം. ഇന്ത്യയിൽ പ്രത്യേകിച്ച് മലയാളികൾക്ക് 6 ഋതുക്കളാണ് ഒരു കൊല്ലത്തിൽ കാണപ്പെടുന്നത്. ഇതിൽ ഒന്ന് സ്പ്രിംഗ്, അതായത് വസന്തകാലം അല്ലെങ്കിൽ പുഷ്പകാലം. അടുത്തത് സമർ, ഗ്രീഷ്മം, വേനൽക്കാലം, ഉഷ്ണകാലം എന്നൊക്കെ അറിയപ്പെടുന്നു. നെക്സ്റ്റ് മൺസൂൺ, വർഷക്കാലം, മഴക്കാലം. അടുത്തത് ഓട്ടം, ശരത്കാലം അഥവാ കൊയ്ത്തുകാലം. പിന്നീട് വരുന്നത് ഫോൾ, ഹേമന്തം എന്നറിയപ്പെടുന്നു. ഇതിനെ ലേറ്റ് ഓട്ടം, പ്രീ വിൻ്റർ എന്നും പറയാം. നെക്സ്റ്റ് വിൻ്റർ, ശിശിരം അല്ലെങ്കിൽ ശൈത്യകാലം, തണുപ്പുകാലം. ഇനി മറ്റു പദങ്ങൾ നോക്കാം. നാച്ചുറൽ, പ്രകൃതി. ഇക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥ. എൻവയൺമെൻറ്റ്, പരിസ്ഥിതി അഥവാ ചുറ്റുപാട്. ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യം. ഫ്ലോറ ആൻഡ് ഫോന, സസ്യജന്തുജാലങ്ങൾ. മൈഗ്രേഷൻ, കുടിയേറ്റം. അറ്റ്മോസ്ഫിയർ, അന്തരീക്ഷം. വെതർ അല്ലെങ്കിൽ ക്ലൈമറ്റ്, കാലാവസ്ഥ. പോളാർ റീജിയൻ, ധ്രുവപ്രദേശം. ഇക്വേറ്റർ, ഭൂമധ്യരേഖ. എർത്ത്, ഭൂമി. മൗണ്ടൻ, പർവ്വതം. മൗണ്ട് അല്ലെങ്കിൽ പീക്ക്, കൊടുമുടി. വോൾക്കാനോ, അഗ്നിപർവ്വതം. റോക്ക്, പാറ. ഹിൽ, കുന്ന് അല്ലെങ്കിൽ മല. റവീൻ, മലയിടുക്ക്. അബിസ്, കൊക്ക. ഇതിനെ പ്രിസിപ്പിസ് എന്നും പറയും. ടൈഡ്, വേലിയേറ്റവും വേലിയിറക്കവും. ഹൈ ടൈഡ്, വേലിയേറ്റം. ലോ ടൈഡ്, വേലിയിറക്കം. ഫുൾ മൂൺ, വെളുത്ത വാവ് അല്ലെങ്കിൽ പൗർണമി. ന്യൂ മൂൺ, കറുത്ത വാവ് അല്ലെങ്കിൽ അമാവാസി. കോൾഡ്, തണുപ്പ്. ഹീറ്റ്, ഉഷ്ണം അഥവാ ചൂട്. ഹ്യൂമിഡിറ്റി, ഈർപ്പം അല്ലെങ്കിൽ കുളിർമ. ഹീറ്റ് വേവ്, അത്യുഷ്ണം അല്ലെങ്കിൽ ഉഷ്ണതരംഗം. കോൾഡ് വേവ്, അതിശൈത്യം. ടോറിഡ് സോൺ, ഉഷ്ണമേഖല. ഫ്രിജിഡ് സോൺ, ശൈത്യമേഖല. സൈമൂൺ, ഉഷ്ണക്കാറ്റ്. ജയ്സർ, ഉഷ്ണജലപ്രവാഹം അല്ലെങ്കിൽ ചുടുനീരുറവ. സൺഷൈൻ, വെയിൽ അല്ലെങ്കിൽ സൂര്യപ്രകാശം. ഡാർക്ക്നെസ്, ഇരുട്ട്. മൂൺലൈറ്റ്, നിലാവ്. ഡോൺ, പ്രഭാതം. ഡസ്ക്, പ്രദോഷം അഥവാ സന്ധ്യ. ട്വൈലൈറ്റ്, സന്ധ്യാ വെളിച്ചം. സ്പ്രിംഗ്, നീരുറവ. സ്ട്രീം, അരുവി. കനാൽ, തോട്. റിവർ, നദി അല്ലെങ്കിൽ പുഴ. പോൺ, കുളം. ബേത്തിങ്കട്ട്, കുളിക്കടവ്. വെൽ, കിണർ. റിവർ വാലി, നദീതടം. റിവർ ബാങ്ക്, നദീതീരം. റിവർ മൗത്ത്, അഴിമുഖം. കോൺഫ്ലുവൻസ്, നദീ സംഗമം. ട്രിബ്യൂട്ടറി, പോഷക നദി. സീ, കടൽ. ഓഷ്യൻ, സമുദ്രം. ബീച്ച്, കടപ്പുറം. സീഷോർ, കടൽ തീരം. ഇതിനെ കോസ്റ്റ് എന്നും പറയാം. ബേ അല്ലെങ്കിൽ ഗൾഫ്, ഉൾക്കടൽ. സ്ട്രേറ്റ്, കടലിടുക്ക്. സീ കറന്റ്, കടലൊഴുക്ക്. വേൾപൂൾ, ചുഴി. ലേക്ക്, കായൽ അഥവാ തടാകം. സ്ലഡ്ജ്, മാഷ്, സ്വാം. ഇവ ചെളി, ചെളിവെള്ളം, ചതുപ്പ്, ചേറുനിലം എന്നെല്ലാം അറിയപ്പെടുന്നു. വാട്ടർഫാൾ, വെള്ളച്ചാട്ടം. വിൻഡ്, കാറ്റ്. ബ്രീസ്, ഇളങ്കാറ്റ്. സ്റ്റോം, കൊടുങ്കാറ്റ്. ഇതിനെ ടെമ്പസ്റ്റ് എന്നും പറയുന്നു. സൈക്ലോൺ, ചുഴലിക്കാറ്റ്. ഇതിനെ ഹറിക്കെയിൻ എന്നും പറയാം. ടൈഫൂൺ, ചുഴലിക്കൊടുങ്കാറ്റ്. സാൻഡ്സ്റ്റോം, മണൽക്കാറ്റ്. സ്നോ, മഞ്ഞ്. ഡ്യൂഡ്രോപ്പ്, മഞ്ഞുതുള്ളി അഥവാ തുഷാരം. ഫോഗ് അല്ലെങ്കിൽ മിസ്റ്റ്, മൂടൽ മഞ്ഞ്. ഹെയിൽസ്റ്റോൺ, ആലിപ്പഴം. സ്നോഫോൾ അഥവാ അവലാഞ്ച്, ഹിമപാതം, മഞ്ഞുവീഴ്ച. റെയിൻബോ, മഴവില്ല്. റെയിൻ, മഴ. ഡ്രിസിൽ, ചാറ്റൽ മഴ. സ്ലീറ്റ്, ആലിപ്പഴ മഴ. ക്ലൗഡ്, മേഘം. നിംബസ്, മഴമേഘം. വേപ്പർ, നീരാവി. ഇതിനെ സ്റ്റീം എന്നും പറയാം. ലൈറ്റ്നിങ്, മിന്നൽ. തണ്ടർ, ഇടിമുഴക്കം. തണ്ടർബോൾട്ട്, ഇടിത്തി അഥവാ മിന്നൽ പിണർ. ഷാഡോ, നിഴൽ. ഹിബർനേഷൻ, ശിശിരനിദ്ര അല്ലെങ്കിൽ ശീതകാല നിദ്ര. വിൻ്റർ സ്ലീപ്പ് എന്നും ഇംഗ്ലീഷിൽ പറയാം. ഡിസേർട്ട്, മരുഭൂമി. ഒയസിസ്, മരുപ്പച്ച. മാംഗ്രോവ്, കണ്ടൽക്കാട്. ബുഷ്,
കുറ്റിക്കാട്, ഇതിനെ കോപ്പിസ് എന്നും പറയുന്നു. എവർഗ്രീൻ ഫോറസ്റ്റ്, നിത്യഹരിതവനം. ഗ്രാസ്ലാൻഡ്, പുൽപ്രദേശം. പ്ലേറ്റ്യൂ, പീഠഭൂമി. ഐലാൻഡ്, ദ്വീപ്. സിൽറ്റ്, എക്കൽ അല്ലെങ്കിൽ എക്കൽ മണ്ണ്. ഗ്രാനൈറ്റ്, കരിങ്കല്ല്. സ്റ്റോൺ, കല്ല്. ക്ലേ, കളിമണ്ണ്. ബ്ലാക്ക് ഗ്രാനൈറ്റ്, കൃഷ്ണശില. ഗ്രാവൽ, ചരൽ. ലൈംസ്റ്റോൺ, ചുണ്ണാമ്പുകല്ല്. മാർബിൾ, വെണ്ണക്കല്ല്. ഡസ്റ്റ്, പൊടി. സാൻഡ്, മണൽ. ക്ലോഡ്, മൺകട്ട. റോക്ക്, പാറ. ലാൻഡ്സ്ലൈഡ്, ഉരുൾപൊട്ടൽ. എർത്ത്ക്വേക്ക്, ഭൂകമ്പം. ട്രമർ, ഭൂചലനം അല്ലെങ്കിൽ ഭൂമി കുലുക്കം. വൈൽഡ് ഫയർ, കാട്ടുതീ. സീറോഷൻ, കടലാക്രമണം. ഫ്ലഡ്, വെള്ളപ്പൊക്കം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. താങ്ക് യു.